അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഹ്ദീ വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആത്തി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു വഅശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما ثم ما بعد فان اصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ സൂക്ഷിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും ഉപദേശിക്കുകയുമാണ്. ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ച ഖുതുബ രണ്ട് മാതൃക മഹദികളുടെ ചരിത്രവും അതിൽ ഏതാനും പാഠങ്ങളുമാണ്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വആലാ ആലിഹി വസല്ലം ഇവിടെ ജീവിച്ച നാളുകളിൽ വിശുദ്ധ മദീനയിൽ ചരിത്രം സൃഷ്ടിച്ച രണ്ട് മഹദികൾ, രണ്ടുപേരും അവരുടെ പേരുകൊണ്ടോ കുടുംബം കൊണ്ടോ ഗോത്രം കൊണ്ടോ തറവാട് കൊണ്ടോ പ്രസിദ്ധി നേടിയവരല്ല. അവർ രണ്ടുപേരും തങ്ങളുടെ കർമ്മം കൊണ്ടാണ് ശോഭനീയമായ ഇസ്ലാമിക ചരിത്രത്തിൽ ഇടം കാണുകയുണ്ടായത്. സാമൂഹിക ശ്രേണിയിൽ മനുഷ്യരെ വിവിധ തട്ടുകളായി പരിഗണിക്കുകയും വർണ്ണം കൊണ്ടും ഗോത്രം കൊണ്ടും മറ്റു ഭൗതികമായ പരിഗണനകൾ കൊണ്ടും ആളുകളെ എണ്ണുകയും അവർക്ക് വിലയും നിലയും കാണുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ സാമൂഹിക ശ്രേണിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ലായിരുന്ന രണ്ട് മഹദികൾ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വആലി വസല്ലം തങ്ങൾ ഭൗതികതയുടെ ഈ പരിഗണനകളല്ല ആളുകളെ എണ്ണുവാൻ അളക്കുവാൻ കൈക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സജീവ സാന്നിധ്യത്തിൽ പരിഗണനീയമായ രണ്ട് മഹൽ വ്യക്തിത്വങ്ങൾ, അതിൽ ഒരാൾ ഒരു രോഗിയായ സ്ത്രീയായിരുന്നു. അവരെക്കുറിച്ചുള്ള ചരിത്രം അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് തന്റെ ശിഷ്യനായ അത ഇബ്നു അബി റബാഹിനോടാണ് ഉദ്ധരിക്കുന്നത്.
അബ്ദുള്ള ഇബിൻ അബ്ബാസ് സഹാബിയാണ്. അത ഇബിൻ അബി റബാഹ് സഹാബി വര്യനായ ഇബിൻ അബ്ബാസിന്റെ ശിഷ്യൻ താബിഈയുമാണ്. ഇബിൻ അബ്ബാസ് അതായിനെ വിളിച്ചു പറയുകയാണ്, അല ഉരീക ഇംറാഅത്തൻ മിൻ അഹ്ലിൽ ജന്ന, അത നിങ്ങൾക്ക് ഞാൻ സ്വർഗാർഹയായ ഒരു മഹതിയെ കാണിച്ചു തരട്ടെ. എന്നിട്ട് അത്തായിന് സ്വർഗം കൊണ്ട് സുവിശേഷം പറയപ്പെട്ട ആ മഹതിയെ ഇബ്ൻ അബ്ബാസ് കാണിച്ചപ്പോൾ, തിൽക്കൽ മർഅത്തു സൗദ, ഒരു കറുത്ത സ്ത്രീയായിരുന്നു അവർ. കാനത് തുസ്ര, അവരുടെ പ്രത്യേകത അവർക്ക് സറ എന്നറിയപ്പെടുന്ന ഒരു തരം രോഗം, ഹിസ്റ്റീരിയ പോലെ ലക്ഷണം പ്രകടമാകുന്ന ഒരു രോഗം, ഇതായിരുന്നു അവരുടെ പ്രത്യേകത. അവർ തിരുസവിധത്തിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നി ഉസ്ര ഫഅതകശ്ശഫ് ഫദുല്ലാഹ ലി, റസൂലെ ഞാൻ രോഗബാധിതയായി മറിഞ്ഞു വീഴും, എന്റെ നഗ്നത വെളിപ്പെടും, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇരന്നാലും. അപ്പോൾ തിരുദൂതർ അവരോട് പ്രതികരിച്ചത്, ഇൻഷീതി ദാഉതുല്ലാഹ ലക്കി വ ഇൻഷീതി സബർതി ഫലകിൽ ജന്ന, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ഇരക്കാം, അതല്ല നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് സ്വർഗമുണ്ടായിരിക്കും. ആ മഹദി പറഞ്ഞു, ഞാൻ ക്ഷമിച്ചുകൊള്ളാം, ഇന്നി അസ്ബിർ വലാക്കിന്നി അതകശ്ശഫ് ഫദുല്ലാഹ അല്ല അതകശ്ശഫ്, ഞാൻ വീണാൽ എന്റെ നഗ്നത വെളിപ്പെടും, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് എന്റെ നഗ്നത വെളിപ്പെടാതിരിക്കുവാൻ ദുആ ചെയ്താലും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഫദഅല്ലാഹ ലഹ അവർക്കായി ദുആ ഇരക്കുകയുണ്ടായി എന്നാണ്. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ് ഇവിടെ പരാമർശമായത്. കുറെ പാഠങ്ങൾ ലോകരോട് ഉണർത്തുന്ന ഓതുന്ന ഒരു ഹദീസാണിത്. സ്വർഗം കൊണ്ട് സുവിശേഷം പറയപ്പെട്ട ഒരു മഹദി, അങ്ങനെയാണല്ലോ ഇസ്ലാമിൽ. മൊത്തത്തിൽ സുഹൃതവാന്മാർ സ്വർഗത്തിൽ എന്നറിയിക്കുന്ന സുവിശേഷങ്ങൾ ഇസ്ലാമിലുണ്ട്. പ്രത്യേകം പേരുകൾ എണ്ണി സ്വർഗമുണ്ട് എന്ന് പറയപ്പെട്ട മഹൽ വ്യക്തികളും ഇസ്ലാമിലുണ്ട്. ഈ മഹദി അവരുടെ പേര് പ്രസിദ്ധമല്ല, എന്നാൽ ഇവർ സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹദിയാണ്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, സയ്യിദ്, സയ്യിദ്, സുബൈർ, അബ്ദുറഹ്മാൻ, ത്വൽഹ തുടങ്ങി സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബിമാർ, ബിലാൽ ഇബ്നു റബാഹിനെ പോലുള്ള, ഹാരിസ ഇബ്നു നുഅ്മാനെ പോലുള്ള, ഖദീജ റളിയല്ലാഹു തആല, ആയിഷ, ഹഫ്സ തുടങ്ങിയ പേരുകളൊക്കെ പ്രത്യേകം പരാമൃഷ്ടമായി സ്വർഗമുണ്ട് എന്നറിയിക്കപ്പെട്ട മഹത്തുക്കളാണ്. എന്നാൽ മൊത്തത്തിൽ സ്വർഗമുണ്ട് എന്നറിയിക്കപ്പെട്ട വകുല്ലം വഅദല്ലാഹുൽ ഹുസ്ന സഹാബികളെ കുറിച്ച് പറഞ്ഞു, എല്ലാവർക്കും അള്ളാഹു സ്വർഗം വാഗ്ദാനം നൽകിയിരിക്കുന്നു, സൽക്കർമ്മങ്ങളും വിശ്വാസവുമുള്ള ആളുകൾ സ്വർഗം അറിയിക്കപ്പെട്ടവരാണ് തുടങ്ങിയ മൊത്തത്തിലുള്ള സുവിശേഷങ്ങളും നമുക്ക് ഇസ്ലാമിൽ വായിക്കുവാൻ സാധിക്കും. ഇവിടെ ഈ ഹദീസിൽ പരാമർശയായ മഹദി പ്രത്യേകം സ്വർഗം പറയപ്പെട്ട മഹദിയാണ്. ഈ ഹദീസ് അറിയിക്കുന്ന മറ്റൊരു വിഷയം,
ക്ഷമയുടെ പാഠമാണ്. ഇൻ സബർത്തി ഫലകിൽ ജന്ന, നിങ്ങൾ ക്ഷമിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിന് വേണ്ടി അവർ ക്ഷമിക്കുവാൻ സഹിക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. ക്ഷമയിലൂടെ അനുഗ്രഹം നേടിയ, അതാണല്ലോ ഉമർ പറഞ്ഞത്, വജദന ഖൈറായിഷിന ബിസബർ, ഏറ്റവും ധന്യമായ ജീവിതം ഞങ്ങൾ കണ്ടത് ക്ഷമയിലൂടെയാണ് എന്നാണ്. ജീവൽ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ, രോഗങ്ങളിൽ, വിപൽഘട്ടങ്ങളിൽ വിധിവിലക്കുകൾ മാനിച്ച് പാലിച്ച് ദീനനുഷ്ഠിച്ച് ജീവിക്കുന്നതിൽ ക്ഷമയും സഹനവും കരണീയമാണ്. അങ്ങനെ ക്ഷമിക്കുന്നുവെങ്കിൽ അത് ദീനിൽ ഏറെ മഹത്വകർമ്മവുമാണ്. ഇവിടെ ക്ഷമിച്ച് സ്വർഗം നേടുവാൻ സന്നദ്ധയായ മഹതിയെയാണ് നമ്മൾ വായിക്കുന്നത്. അത് തന്നെയാണ് യാസിർ കുടുംബത്തിന്റെ വിഷയത്തിൽ സബ്രൻ ആല യാസിർ ഫൈനമ ഉഴിതക്കുമുൽ ജന്ന, യാസിർ കുടുംബമേ ക്ഷമിക്കൂ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നത് സ്വർഗമാണ്. സ്വർഗം എന്ന് കേട്ടപ്പോൾ മക്കയിലെ മണലാരണ്യത്തിലും മലഞ്ചെരുവുകളിലും ദീനിന്റെ പേരിൽ തങ്ങൾ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ സുമയ്യ ബിന്ത് ഖദ്ദാത്തും യാസിറും അമ്മാർ ബിന് യാസിറും ഒക്കെ ക്ഷമിച്ച് സഹിച്ച് ദീനിൽ പിടിച്ചു നിൽക്കുകയുണ്ടായത്. അതുപോലെ സഹാബികളുടെ ചരിത്രത്തിൽ കൂമു ഇലാ ജന്നത്തിൻ അർദുഹ സമാവാത്ത് വൽ അർദ്, രണഭൂമിയിലേക്ക് എഴുന്നേൽക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഹ്വാനം അത് സ്വർഗത്തിലേക്ക് എഴുന്നേൽക്കുവാനാണ്. സ്വർഗം എന്ന് കേട്ടപ്പോൾ ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു തആല അൻഹു ചവച്ചിരുന്ന കാരക്ക പോലും തിന്നു തീർക്കാൻ സമയം ശേഷിപ്പിക്കാതെ ആ സ്വർഗത്തിന് വേണ്ടി അദ്ദേഹം ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുകയുണ്ടായി. സ്വർഗം എന്ന് കേട്ടപ്പോൾ അത് നേടുവാനുള്ള വ്യഗ്രതയും ഉത്കടമായ ഇച്ഛയുമായിരുന്നു അവിടെ നമ്മൾ ആ ചരിത്രങ്ങളിൽ വായിക്കുന്നത്. ഈ ചരിത്രം നമ്മളോടൊന്ന, ഈ മഹദി നമ്മളോട് പറയുന്ന പാഠങ്ങളിൽ മറ്റൊന്ന്, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തനിക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്? അവരുടെ വിഷയം എന്തായിരുന്നു? അവരുടെ വിഷയം അവരുടെ ദീനവും രോഗവുമായിരുന്നു. ദീനത്തിൽ, രോഗത്തിൽ അവർക്ക് ശിഫ വേണം, ആഫിയത്ത് വേണം, സൗഖ്യവും ശമനവും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പറയുന്നത്, ഉദുല്ലാഹ ലി, എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നാണ്. ആ മഹദി നമ്മളോട് ഓതുന്ന പാഠം എന്താണ്? രോഗശമനത്തിന്, സൗഖ്യത്തിന്, ആഫിയത്തിന് തേടേണ്ടത് സൗഖ്യവും ശമനവും ഉടമപ്പെടുത്തിയ മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയോടാണ്. രോഗം മാറാൻ, ദീനം പോകാൻ, സൗഖ്യം ലഭിക്കാൻ നബിയെ വിളിക്കണം, റസൂലിനെ വിളിക്കണം എന്നെല്ലാം അവർ പഠിപ്പിച്ചത് പ്രത്യുത ശമനമേകുന്ന, സൗഖ്യമേകുന്ന അള്ളാഹുവിനോട് തേടണം എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ അഭ്യർത്ഥിക്കുന്നത്, ഉദുല്ലാഹ ലി, എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നാണ്. ഖതീബ് ഉണർത്തിയതുപോലെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ പലരുടെയും തലച്ചോറിനെ അടക്കി വാഴുകയും അള്ളാഹുവിനോട് തേടേണ്ട സൗഖ്യവും ശമനവും പടപ്പുകളോട് തേടുന്ന, റസൂലിനോട് തേടുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം ഇന്ന് നമുക്ക് സുപരിചിതമാണ്. ഈ മഹദി തനിക്ക് ഏറ്റവും സ്വാർത്ഥമായ, തന്റെ ജീവിതത്തിൽ ഏറ്റവും അവർ അഭിലഷിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു വിഷയം സൗഖ്യം, ശമനം, അത് അള്ളാഹുവിൽ നിന്ന് നേടുവാൻ, അള്ളാഹുവിൽ നിന്ന് തേടുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് അഭ്യർത്ഥിക്കുമ്പോൾ
അവർ എവിടെയാണ് സൗഖ്യം കണ്ടത്, ശമനം കണ്ടത്? പ്രയാസങ്ങൾ പോകാൻ, ദുരിതങ്ങൾ മാറാൻ ആരെയാണ് ആശ്രയിക്കേണ്ടത്, അവലംബിക്കേണ്ടത് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഉടമപ്പെടുത്തി അള്ളാഹുവിനോട് തേടുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇന്ന് ഇതേ വിഷയങ്ങളിൽ രോഗമുണ്ടായാൽ, ദീനമുണ്ടായാൽ അത് പോകാൻ മാറാൻ തേടുന്നതും വിളിക്കുന്നതും റസൂലിനെയാണ് എന്നുള്ളതാണ് കഷ്ടകരമായ വിഷയം. റസൂലെ എന്റെ രോഗം മാറ്റണേ, റസൂലെ എന്റെ ദീനം പോക്കണേ, റസൂലെ എന്റെ ദുരിതം വഴി മാറ്റണേ എന്ന രീതിയിലുള്ള വിളികൾ ആളുകളിൽ നിന്ന് വന്നു പോകുന്ന അവസ്ഥ, അതിന് തെളിവുകൾ നിരത്തുന്ന, പ്രമാണങ്ങൾ പരതുന്ന പണ്ഡിതന്മാരെന്ന ആളുകൾ പേരിട്ട് വിളിക്കുന്നവരുടെ സാഹസങ്ങൾ, അതൊക്കെ ഇന്നത്തെ പ്രത്യേകതകൾ. അതുകൊണ്ടാണ് ഇത്തരം ചരിത്രങ്ങൾ എന്നും മുസ്ലിമീങ്ങൾ അനുസ്മരിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യണം എന്ന് പണ്ഡിതന്മാർ ഉണർത്തുന്നത്. രോഗമുണ്ടായാലും, പ്രയാസങ്ങൾ കുമിഞ്ഞാലും, ദുരിതങ്ങൾ വന്നാലും അത് പോക്കാൻ, അത് നീക്കാൻ, സൗഖ്യമുണ്ടാകാൻ വിളിക്കേണ്ടത്, തേടേണ്ടത്, ആവശ്യപ്പെടേണ്ടത് മേലായ റബ്ബ് സുബ്ഹാനഹു വതആലയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലന്റെ മാത്രം പ്രത്യേകതയാണ് രോഗങ്ങൾക്ക് ശിഫയേകുക, ദുരിതങ്ങളിൽ സൗഖ്യം നൽകുക തുടങ്ങിയ പ്രത്യേകതകൾ. വൈഎംസ്കു അല്ലാഹു ബിദുറിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു, അള്ളാഹു നിനക്കൊരു ദുരിതമേൽപ്പിച്ചാൽ അത് പോക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ, ആ പറഞ്ഞത് പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസി എങ്ങനെയാണ് ദുരിതം പോക്കാൻ, രോഗം മാറ്റാൻ പടപ്പുകളെ ആശ്രയിക്കുക, അവലംബിക്കുക? നീ ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്ക്, നീ സഹായം അഭ്യർത്ഥിച്ചാൽ സഹായം അള്ളാഹുവോട് അഭ്യർത്ഥിക്കുക എന്ന് പറയുമ്പോൾ, അത് അള്ളാഹു ഉടമപ്പെടുത്തിയ വിഷയങ്ങളിൽ, പടപ്പുകൾ ഉടമപ്പെടുത്താത്ത വിഷയങ്ങളിൽ യാചിക്കുന്ന, തേടുന്ന, ചോദിക്കുന്ന വിഷയങ്ങളാണ് അത്. അത്തരം വിഷയങ്ങളാണ് ഇവിടെ പടപ്പുകളിലേക്ക് വഴിമാറ്റിയ വിഷയത്തിൽ പടച്ചവനെ വിസ്മരിക്കുന്ന അവസ്ഥയുള്ളത്. ആളുകൾ പലരും മനസ്സിലാക്കിയിട്ടുള്ളത് രോഗം മാറ്റാൻ, ദുരിതം പോക്കാൻ, കഷ്ടപ്പാട് നീക്കാൻ പടപ്പുകൾക്കാകും, അതും മരിച്ച് മൺമറഞ്ഞ് ദുനിയാവിനോട് യാത്ര പറഞ്ഞ് പരലോകയാത്ര തുടങ്ങിയ മഹത്തുക്കൾക്കാകും എന്നുള്ളതാണ് ആളുകളുടെ പലരുടെയും വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. ഇവിടെ ഈ മഹദി അവർ ഇത്തരം ഒരു വിഷയത്തിൽ അന്ധവിശ്വാസത്തിന്റെ, അനാചാരത്തിന്റെ ആളുകൾക്ക് പ്രത്യേകം ഒരു ഉൾക്കാഴ്ചയേകുന്നു എന്നുള്ളതാണ് ഇവിടെ ഖതീബ് നമ്മളെ ഓർമ്മിപ്പിക്കുകയുണ്ടായത്. മറ്റൊരു വിഷയം, ആ മഹദിയുടെ അഭിമാന രോഷമാണ്, തന്റെ മാനം നഷ്ടപ്പെടും വിധം നഗ്നത വെളിപ്പെടുമോ എന്നുള്ളതാണ് അവരുടെ ഉത്കണ്ഠയും പേടിയും. അതുകൊണ്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, ഞാൻ ക്ഷമിച്ചോളാം, പക്ഷേ എന്റെ നഗ്നത വെളിപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അത് വെളിപ്പെടാതിരിക്കുവാൻ അള്ളാഹുവിനോട് എനിക്കായി ദുആ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയുണ്ടായി. സർ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മറിഞ്ഞു വീഴും, ഹിസ്റ്റീരിയ ബാധിച്ചവനെ പോലെ രോഗലക്ഷണങ്ങൾ വെളിപ്പെടുത്തും, ബോധം പോയി, കൈകാലുകൾ ചലിപ്പിക്കുമ്പോൾ നഗ്നത വെളിപ്പെടാൻ, ഔറത്ത് വെളിപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് അവരുടെ പ്രയാസം. സഹോദരന്മാരെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ ഒരവസ്ഥയിൽ നഗ്നത വെളിപ്പെട്ടാൽ തന്നെ അത് അവരുടെ മേലൊരു കുറ്റമാകുന്ന വിഷയമല്ല, പ്രത്യുത അവരുടെ അബോധാവസ്ഥയിലാണ് അത് സംഭവിക്കുന്നത്. പക്ഷെ എന്നാലും അങ്ങനെയും എന്റെ നഗ്നത വെളിപ്പെടരുതെന്നതിലുള്ള അവരുടെ ആ ഒരു കണിശമായ തീരുമാനവും ചിന്തയും, ഇത് നമ്മളോട് ഓതുന്നത്
സ്വബോധത്തോടുകൂടി തികഞ്ഞ താല്പര്യത്തിൽ നഗ്നതയുടുത്ത് ഔറത്ത് അന്യരുടെ മുമ്പിൽ വെളിപ്പെടുത്തി നടക്കുന്ന ഉലാത്തുന്ന സ്ത്രീ ജനങ്ങളെയാണ്, പ്രത്യേകിച്ച് അതിന് അവസരം നൽകുന്ന പുരുഷന്മാരെയുമാണ്. ഗീറത്ത്, അഭിമാനരവാശം, അതൊരു സ്തുത്യർഹമായ സ്വഭാവമാണ്. ഔറത്ത് വെളിപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്, അന്യർ ഒരിക്കലും ഒരാളുടെ ഔറത്തിനെ വായിക്കുവാൻ പാടുള്ളതല്ല, കാണുവാൻ പാടുള്ളതല്ല. ഔറത്ത് മറച്ച് ഒരു വിശ്വാസി നടക്കേണ്ടതുണ്ട്. വിശിഷ്യ സ്ത്രീകൾ അല്ലാഹു സുബ്ഹാനഹു വതാല വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിച്ചില്ലേ, യാ അയ്യുഹ നബി ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനാത്ത് അയ് യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിൻ ذلك ادنى يعرفن فلا يؤذين. പ്രവാചക പത്നിമാരോട്, പുത്രിമാരോട്, വിശ്വാസിനികളോട് അള്ളാഹുവിന്റെ കൽപ്പന, അവരുടെ ജിൽബാബുകൾ, പർദകൾ അവരവരുടെ മേനിയിൽ തൂക്കിയിട്ട് അവരുടെ സൗന്ദര്യം മറ്റുള്ളവർ പുറമെ നിന്ന് വായിക്കാത്ത വിധം, ദർശിക്കാത്ത വിധം, കട്ടിയുള്ള, നേർത്തതല്ലാത്ത, മേനിയിൽ ഒട്ടി നിൽക്കാത്ത വിധമുള്ള ജിൽബാബുകൾ, പർദകൾ, അത് ധരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതാല കൽപ്പിക്കുന്നത്. അതിന് ആ ഉടയാടയിൽ ഒരു സ്ത്രീ വളരണമെങ്കിൽ ലജ്ജാശീലം അത് പ്രകൃതിയാരുളപ്പെടും, മനസ്സിൽ ചെറുപ്പം മുതൽ നട്ടു വളർത്തപ്പെടുകയും ചെയ്യും. ആ ശീലം അതുണ്ടാകണം എന്നുള്ളതാണ്. അതുണ്ട് എങ്കിൽ തൻ്റെ ഔറത്ത് മറ്റുള്ളവർ വായിക്കാത്ത വിധം തന്നെ കാക്കുന്ന ഒരവസ്ഥ നേർപ്രകൃതിയുള്ള സ്ത്രീകൾക്കുണ്ടായിരിക്കും. നമ്മൾ കേട്ടു, മുറൈസിയ യുദ്ധം കഴിഞ്ഞ് തിരുദൂതർ മടങ്ങിയപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ മരുപ്പറമ്പിൽ ഒറ്റപ്പെട്ടുപോയ ആ ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും യാത്ര തുടർന്നു. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ മരുഭൂമിയിൽ ഒറ്റപ്പെടുകയുണ്ടായി. അവർ ചുരുണ്ടുകൂടിയിരുന്നു, ആരെങ്കിലും തന്നെ തേടി വരും എന്നുള്ള പ്രതീക്ഷയിൽ. ആ യാത്രയിൽ വൈകി വരാൻ ചില കാരണങ്ങളാൽ സഫ്വാൻ ഇബ്നു മുഅ്ത്തല സുലമി വിധിക്കപ്പെടുകയുണ്ടായി. സഫ്വാൻ ഇബ്നു മുഅ്ത്തല സുലമി തിരുദൂതരും സഹാബത്തും ചരിച്ച വഴിയെ വരുമ്പോഴാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ഹിജാബ് അവതരിക്കപ്പെടുന്നതിന് മുമ്പ് അന്യോന്യം കണ്ട് ശീലമുള്ളവരാണ് ആയിഷയും സഫ്വാൻ ഇബ്നു മുഅ്ത്തല സുലമിയും റളിയല്ലാഹു അൻഹുമ. അതുകൊണ്ട് തന്നെ സഫ്വാന് ഉമ്മുൽ മുഅ്മിനീനെ മനസ്സിലായി. സഫ്വാനെ കണ്ട മാത്രയിൽ ഉമ്മുൽ മുഅ്മിനീൻ പറയുകയാണ്, എന്താണ് അവർ ചെയ്തത്? ഫഹമ്മർതു വജ്ഹി എന്നാണ്, ഞാൻ എൻ്റെ മുഖം മറക്കുകയുണ്ടായി എന്നാണ്. അതെന്താണ് അറിയിക്കുന്നത്? ആ ഒരു സാഹചര്യത്തിൽ സഫ്വാൻ അന്യനാണ്, കണ്ട മാത്രയിൽ മുഖം അദ്ദേഹത്തെ തൊട്ട് മറച്ചു എന്നുള്ളത് അറിയിക്കുന്നത് അവരുടെ ആ ഒരു അഭിമാന സംരക്ഷണ ബോധവും ലജ്ജാശീലവുമാണ്. അതാണ് മുസ്ലിം സ്ത്രീകൾക്കുണ്ടാകേണ്ട ഒരു പ്രത്യേകത, ഈ ഒരു ലജ്ജാശീലം അന്യരുടെ മുമ്പിൽ. എന്നാൽ ഈ മഹതികൾ അനന്തരം എടുക്കേണ്ട, ഇവരുടെ മാർഗേണ ചരിക്കേണ്ട, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുസ്ലിം സ്ത്രീകളുടെ പല അവസ്ഥകളും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ സജീവമായ ഈ വർത്തമാനത്തിൽ അത് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം ഏവർക്കും ബോധ്യപ്പെട്ട ഒരു വസ്തുതയാണ്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. രണ്ട് മഹതികളിൽ ഒരാളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അവര മറ്റൊരു സ്ത്രീ, അവരും മദീനയിൽ ജീവിച്ച ഒരു അനുഗ്രഹീത.
അവരെ കുറിച്ചും ചരിത്രത്തിലെ വിശേഷണം, ഇമ്രാത്തുൻ സൗദ, ഒരു കറുത്ത സ്ത്രീയായിരുന്നു, മഹദിയായിരുന്നു. പക്ഷെ അവരുടെ പ്രത്യേകത അബൂ ഹുറൈറയിൽ നിന്നുള്ള നിവേദനത്തിൽ കാണാം. അവർ നിർവഹിച്ചിരുന്ന ധർമ്മം, അവർ പള്ളികളിൽ കാണപ്പെടുന്ന കൊള്ളി കഷ്ണങ്ങൾ, ചീളുകൾ, അതേപോലെ ശീല കഷ്ണങ്ങൾ, തുണികൾ പോലുള്ളവ പെറുക്കിയെടുത്ത് പള്ളി വൃത്തിയാക്കുന്ന മഹദിയായിരുന്നു. ചില റിപ്പോർട്ടുകളിൽ കാനത്ത ഉമ്മുൽ മസ്ജിദ്, അവർ പള്ളി അടിച്ചു വാരുന്ന മഹദിയായിരുന്നു എന്നാണ്. പള്ളികൾ അടിച്ചു വാരുക, പള്ളികളിൽ കാണുന്നതായ ചീളുകൾ, കഷ്ണങ്ങൾ, അതൊക്കെ പെറുക്കി വൃത്തിയാക്കുക, ഇതായിരുന്നു അവർ നിർവഹിച്ചിരുന്നതായ കർമ്മം. ഈ മഹദി മരണപ്പെടുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിൽ ഉറക്കവേളയിലായതിനാൽ ഈ മഹദി മരണപ്പെട്ടപ്പോൾ സഹാബികൾ തത്രപ്പെട്ടവരെ നമസ്കരിച്ച് ജനാസ സംസ്കരിക്കുകയുണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മഹദിയെ അന്വേഷിച്ചു. അവർ മരണപ്പെട്ടെന്നും അവരെ മറമാടിയെന്നും സഹാബികൾ തിരുദൂതരോട് പ്രതികരിച്ചു. അവരുടെ വിഷയം അത്രമാത്രം ഒരു ഗൗരവത്തിൽ കാണാതെയായിരുന്നു അവരുടെ ആ പ്രതികരണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരുടെ വിഷയത്തിൽ കാർക്കശ്യത്തിൽ പറഞ്ഞു, അഫാദൻ തുമൂനി, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വിവരം അറിയിച്ചില്ല? ദുല്ലൂനി അലാ ഖബരിഹ, അവരുടെ ഖബർ എനിക്ക് കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ഖബറിനരികിൽ പോയി അവർക്ക് വേണ്ടി ജനാസ നമസ്കരിക്കുകയുണ്ടായി. അതാണ് ആ സംഭവത്തിന്റെ ഒരു തുടർച്ചയും ഒരു ചുരുക്കവും. സഹോദരന്മാരെ, ആ മഹദി നമ്മളോട് ഓതുന്ന ആ മഹദിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിലപാട് നമ്മളോട് ഓതുന്ന പാഠങ്ങളും ഇതേപോലെ ധാരാളമാണ്. അവർ നിർവഹിച്ചിരുന്ന കർമ്മം ജനദൃഷ്ടിയിൽ അത് ചെറിയതായിരിക്കാം. പള്ളി വൃത്തിയാക്കുക, അതിലെ കോളുകളൊക്കെ പെറുക്കിയിടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലരുടെ ദൃഷ്ടിയിൽ അതൊരു ചെറുതായിരിക്കാം. പക്ഷേ അള്ളാഹുവിങ്കൽ ഇസ്ലാമിൽ പ്രവാചകനരികിൽ ആ കർമ്മം എത്ര മഹനീയമായിരുന്നു എന്നതാണ് അവരുടെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച ഈ താല്പര്യം നമ്മളോട് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദീനീ കർമ്മം ചെയ്യുമ്പോൾ അത് മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വഹ്യു പ്രകാരമാണല്ലോ. അപ്പോൾ ഉപരിലോകം ആ മഹദിയെ എത്രമാത്രം പരിഗണിച്ചു എന്നതിന്റെ ഒരു പാഠം കൂടി നമ്മളിവിടെ വായിക്കുകയാണ്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ, നന്മ ഒന്നും നീ നിസ്സാരവൽക്കരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു ചെറിയ കർമ്മവും അത് നല്ല നിയ്യത്തിൽ ചെയ്യുമ്പോൾ അതിന് വാനലോകത്തിങ്കൽ വലിയ കബൂൽ, സ്വീകാര്യതയാണ് ഉണ്ടാവുക എന്നത് ഈ ചരിത്രം നമ്മളോട് പഠിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അഭിനയ ജീവിതം, ആരാണ് സാമൂഹ്യ ശ്രേണിയിൽ അന്ന് ഈ മഹദി? പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അന്വേഷിച്ച് തേടിയതും അവരുടെ ഖബറിനരികിൽ പോയി അവർക്ക് വേണ്ടി ജനാസ നമസ്കരിച്ച് അവരുടെ വിഷയത്തിൽ ചില വചനങ്ങൾ കുറിച്ചത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുർബലരായി ഗണിക്കപ്പെട്ടിരുന്ന, മർദ്ദിതരായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗത്തോടൊപ്പം നിലയുറപ്പിച്ചിരുന്നു എന്നതിന്റെ ചരിത്രം. ബുഹൂനി ദുആഫാക്കും, നിങ്ങളിലെ ദുർബലരെ നിങ്ങൾ എനിക്ക് വേണ്ടി തേടിപ്പിടിക്കൂ എന്ന് സഹാബത്തിനോട് ആഹ്വാനം ചെയ്തിരുന്ന പ്രവാചകനായിരുന്നു നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ഒരു കർമ്മം ചെയ്തിരുന്നുവെങ്കിൽ ആ കർമ്മത്തെ മഹത്വവൽക്കരിച്ച് അത് പ്രത്യേകം എടുത്തു പറഞ്ഞ് അവർ അതിന് പ്രതിഫലം അർഹിക്കുന്നവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയ ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും സാമൂഹ്യ ശ്രേണിയിൽ പതിതരായി, ദരിദ്രരായി ഗണിക്കപ്പെടുന്ന പലരും വലിയത് ചെയ്താൽ പോലും അത് കണ്ണിൽ കാണാത്ത പോലെ, പരിഗണിക്കാത്ത വിധം ഒരു അവസ്ഥയാണ് ലോകത്തുള്ളത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തരക്കാർക്ക്
മാതൃകയാണ് തിരുനബി സല്ലല്ലാഹി അലൈഹി വസല്ലം. തങ്ങൾ എത്രമാത്രം അവശരെ, നിർധനരെ, സാധുക്കളെ പരിഗണിച്ചിരുന്നു, അവരെ പ്രത്യേകം ഗൗനിച്ചിരുന്നു എന്നതിന്റെ ചരിത്രങ്ങൾ അതൊരു വലിയ വിഷയമാണ്. അതോടൊപ്പം ഇസ്ലാം പഠിപ്പിക്കുന്ന, ഇവിടെ പ്രത്യേകം വായിക്കേണ്ടുന്ന ഒരു സാമൂഹിക വിഷയം സ്ത്രീകളുടെ അവകാശവുമായി ബന്ധപ്പെട്ടാണ്. ഈ രണ്ട് ചരിതങ്ങളും രണ്ടും രണ്ട് കറുത്ത സ്ത്രീകളുടെ വിഷയത്തിൽ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്ന രണ്ട് ഭാഗങ്ങളാണ്. അവിടെ ഇസ്ലാം സ്ത്രീകൾക്ക് പ്രത്യേകം പറഞ്ഞ, കൽപ്പിച്ച സ്ഥാനം അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളുടെ പേരിൽ ലോകം വലിയ മുറവിളികളിലാണ്. അതിനുവേണ്ടിയിട്ടുള്ളതായ പലവിധ ആസൂത്രണങ്ങൾ, പരിപാടികളാണ്. പക്ഷേ യഥാവിധം വിഷയങ്ങളെ സമീപിക്കുവാനും അവകാശങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും അർഹമായിരുന്നെന്ന് വിധിച്ചു നൽകുവാനുമൊക്കെ പരിഷ്കർത്താക്കൾ പണിപ്പെടുന്ന, പരാജയപ്പെടുന്ന ഒരു ദുരന്ത യുഗത്തിലാണ് ഇത്തരം ഉന്നതമായ ചരിത്രങ്ങൾ നമ്മൾ പഠന വിധേയമാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിച്ച നാളിൽ സ്ത്രീകളുടെ വിഷയത്തിൽ നമ്മൾ വായിക്കുന്ന ചില ചരിത്ര വസ്തുതകൾ, ഈ ഇസ്ലാമിൽ സ്ത്രീകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഏകിയ, ഇസ്ലാം ഏകിയ മഹത്തായ സ്ഥാനങ്ങൾ, തിരുദൂതർ നുബുവത്തിന്റെ വെളിച്ചവുമായി വന്നപ്പോൾ ആദ്യമായി അതിനെ സത്യപ്പെടുത്തി അതിലൊരു സാക്ഷ്യം പറയുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവസരമേകിയത് ഒരു മഹതിക്കാണ്, സ്ത്രീക്കാണ്, ഖദീജ ബിന്ത് ഖുവൈലിദ് റളിയല്ലാഹു തആല അൻഹ. ഈ സത്യപ്രകാശത്തെ അള്ളാഹു ഇവിടെ ഉദിപ്പിച്ചപ്പോൾ അതിന് താങ്ങായി, തണലായി, സഹായമായി, ശാരീരിക മാനസിക പിന്തുണയായി വലിയ സേവനം അനുഷ്ഠിച്ചത് ഒരു സ്ത്രീ രക്തമാണ് എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാതകൾ മഹദികളെ പരിഗണിച്ച് അവരുടെ അഭിപ്രായത്തിന് മുൻഗണന നൽകി പെരുമാറിയതിന്റെ ധാരാളം ഉദാഹരണങ്ങൾ. ചരിത്ര പ്രസിദ്ധമായ ഹുദൈബിയ സന്ധിയിൽ മുസ്ലിമീങ്ങൾ തിരുദൂത അടക്കം ഹുദൈബിയയിൽ ഉപരോധിക്കപ്പെട്ടപ്പോൾ ഉംറയുടെ വേഷത്തിൽ നിയ്യത്തിൽ വന്ന അവർക്ക് ഉംറ ചെയ്യാനാവാതെ അവിടെ നിന്ന് വിരമിക്കേണ്ടി വന്നു. ഉപരോധിക്കപ്പെട്ടവർ അവരുടെ മുടിയെടുത്ത് തലമുണ്ടനം ചെയ്ത് വിരമിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചപ്പോൾ അറബികളെ സംബന്ധിച്ചിടത്തോളം തലമുണ്ടനം ചെയ്യുക എന്നുള്ളത് അവർക്ക് ശീലമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യ അനുഭവമാണ്. അതുകൊണ്ട് തിരുദൂതർ തലമുണ്ടനം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർക്ക് വിമ്മിഷ്ടം. കാരണം മറ്റൊരു വിധി വഹിയായി ഇറങ്ങുമോ എന്നാണ് പലരും ആലോചിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പ്രയാസപ്പെട്ട് തന്റെ ഹൈമയിലേക്ക്, ടെന്റിലേക്ക് വന്നു. അവിടെ പ്രവാചക പത്നി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഉണ്ടായിരുന്നു. പ്രവാചകന്റെ മുഖത്തെ ഭാവം മാറ്റം കണ്ട് ഉമ്മു സലമ ചോദിക്കുകയാണ്, എന്തുണ്ടായി പ്രവാചകരെ പറയൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ അവരോട് മുടിയെടുക്കാൻ പറയുമ്പോൾ അവർ അതിലൊരു താല്പര്യക്കുറവ് കാണിക്കുകയാണ്. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് പറയുകയാണ്, പ്രവാചകരെ, അതവരുടെ ശീലമല്ല, ഇതൊരു ആദ്യ അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങി മുടിയെടുക്കൂ ആദ്യം, എങ്കിൽ നിങ്ങളെ തുടർന്ന് അവരത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി തന്റെ മുടിയെടുത്തു. അത് കണ്ടെല്ലാവരും ഒട്ടും വിമ്മിഷ്ടമോ പ്രയാസമോ കാണിക്കാതെ എല്ലാവരും മുടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഒരു അനുഭവം, പ്രയാസം അവതരിപ്പിച്ചത് മഹദിയായ ഉമ്മു സലമയോട്. ഉമ്മു സലമ അതിനൊരു മറു വിധി പറഞ്ഞപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ച് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതനുസരിച്ച് പ്രവർത്തിച്ചത്. ഇതൊക്കെ വായിക്കുമ്പോൾ സഹോദരന്മാരെ, എത്രമാത്രം സ്ത്രീകളുടെ അഭിപ്രായങ്ങൾ അത് മാനിച്ച ഒരു മതമാണ് ഇസ്ലാം. അതൊരു ഒരു ഉദാഹരണമല്ല, ധാരാളം ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാൻ സാധിക്കും. ഇസ്ലാം ദീൻ അത് സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങൾ, സ്ത്രീകൾക്ക് വകവെച്ച അവർക്കുള്ള വകുപ്പുകൾ, മലായ റബ്ബ് സുബ്ഹാനഹു വതആല അവരുടെ വിഷയത്തിൽ പ്രത്യേകം അവർക്കായി പറഞ്ഞതായ മഹത്വങ്ങൾ, പോരിശകൾ ധാരാളം നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാൻ സാധിക്കും. ഇവിടെ ഈ ഒരു രണ്ട് മഹദികളുടെ ചരിത്രത്തിൽ അതിൽ നിന്ന് ഏതാനും പാഠങ്ങളും
ഇസ്ലാമിൻ്റെ മഹത്വങ്ങളുമാണ് ഇവിടെ ഇന്ന് നമ്മൾ മനസ്സിലാക്കുകയും വായിക്കുകയും ഉണ്ടായത്. മേലായ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാവിധ നന്മകളിലേക്കും ഉദവിയേകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ തൗഫീഖ് തൈസീർ നമ്മളിൽ അവതരിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ ഏവരെയും പ്രീതിപ്പെടുമാറാവട്ടെ. ഉപരിലോകത്ത് അള്ളാഹു കബൂലാക്കുന്നവരിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെല്ലാം ആദരിക്കുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തായ മഹബ്ബായ ഫദലിനാൽ ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ട ഒരു വേദിയിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽവാസികളായി ഒരുമിച്ച് കൂടാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തുണയേകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യായി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്തി യാ ഖാദി അൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ് അൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രികീൻ വദമ്മിർ അഅദാഇക അഅദാഇൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി അംനഹ വറഖാഅഹ വസ്തിഖറാറഹ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലഹ ഖിയാദതഹ വഅഖീദതഹ ഇന്നക വലിയു ദാലിക വൽ ഖാദിറു അലൈ യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്രാം. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد. واخر دعوانا ان الحمد لله رب العالمين. السلام عليكم.